വേദപ്രയാഗ് മീഡിയയിലേക്ക് സുസ്വാഗതം. ഇന്ന് നമ്മളുടെ ഹിന്ദു ജനതയെ കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു വിഷമം വരുന്ന അവസ്ഥയാണ്. ഒരു ദയനീയത തോന്നുന്ന അവസ്ഥയിലേക്കാണ് അവൻ്റെ പോക്ക്. അവൻ ആരാധിക്കുന്ന എല്ലാ ദൈവങ്ങളുടെ തൃക്കരങ്ങളിലും ഉഗ്രശക്തിയുള്ള ആയുധങ്ങളും ധർമ്മത്തെ പുനഃസ്ഥാപിക്കുവാനായി അധർമ്മത്തെ സ്വന്തം ചെയ്തികളാക്കി മാറ്റുന്ന ഏതൊരുവനെയും സന്ദർഭോചിതമായി വധിക്കാൻ പഠിപ്പിക്കുന്ന, ഇല്ലായ്മ ചെയ്യാനായിട്ട് ഓതുന്ന ഗ്രന്ഥങ്ങളുള്ള, അത് പഠിച്ച് പ്രാവർത്തികമാക്കുന്ന ഹിന്ദുവിൻ്റെ ഇപ്പോഴത്തെ ദയനീയമായ ഒരു അവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കുക തന്നെ ചെയ്യും. അവൻ്റെ എല്ലാ ദേവന്മാരുടെയും ശക്തിയെ ക്ഷയിപ്പിച്ചുകൊണ്ട്, ചൈതന്യത്തെ ക്ഷയിപ്പിച്ചുകൊണ്ട് അവിടുന്ന് അടിച്ചു മാറ്റാവുന്നത് എന്തൊക്കെയുണ്ടോ അതെല്ലാം അടിച്ചു മാറ്റി പോകുമ്പോഴും, അവൻ്റെ കാലിനടിയിലെ മണ്ണ് ഒലിച്ചു പോകുമ്പോഴും, അവൻ്റെ കുട്ടികളെ ഇല്ലായ്മ ചെയ്യുമ്പോഴും, അവൻ്റെ എല്ലാവിധ ജീവിത നിലവാരങ്ങളെയും താഴ്ത്തിക്കെട്ടുവാനായിട്ടുള്ള ശ്രമങ്ങൾ നടക്കുമ്പോഴും, രാജ്യത്തിനെതിരെ ഭീകര പ്രവർത്തനങ്ങൾ നടക്കുമ്പോഴും, അവൻ്റെ സഹോദരങ്ങളെ അന്യമതത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുമ്പോഴും, അവനെ ഇല്ലായ്മ ചെയ്യുമ്പോഴും, ലവ് ജിഹാദ് നടത്തുമ്പോഴും എല്ലാം കണ്ടും കേട്ടും കയ്യിലെ ആയുധങ്ങൾ പണയം വെച്ചും വലിച്ചെറിഞ്ഞും നടക്കുന്ന ഹിന്ദുക്കളുടെ ഇപ്പോഴത്തെ അവസ്ഥ അത് ദയനീയമാണ്. അവൻ്റെ ഓരോ കാലിനടിയിലെ മണ്ണും ഒലിച്ചു പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അതിവൻ തിരിച്ചറിഞ്ഞ് തന്നെ കഴിയുള്ളൂ, തിരിച്ചറിഞ്ഞേ പറ്റുകയുള്ളൂ. അവൻ്റെ രാജ്യം ഏകദേശം കഴുത്തോളം മുങ്ങിക്കഴിഞ്ഞു, അവൻ്റെ സംസ്ഥാനം മൂക്കിൻ്റെ തുമ്പ് വരെ മുങ്ങിക്കഴിഞ്ഞു എന്നുള്ള സത്യാവസ്ഥ തിരിച്ചറിഞ്ഞേ അവന് കഴിയുള്ളൂ. അവനത് തിരിച്ചറിഞ്ഞില്ല എങ്കിൽ അവൻ്റെ ജീവിതം ഇല്ലാണ്ടാവുന്ന അവസ്ഥയായി മാറും. ഓരോ ക്ഷേത്രങ്ങളിലെയും ഓരോ പൗരാണിക സ്ഥലങ്ങളെയും ഓരോ സാധനങ്ങളും ഓരോന്നും അവൻ്റെ പൈതൃകത അടക്കം അടിച്ചു മാറ്റുന്ന അവസ്ഥയാണ്. പഴയ കോഹിനൂരൻ്റെ കഥ പോലെ ഇപ്പോഴത്തെ ഓരോ മകുടങ്ങളുടെയും കഥ, ഓരോ വിഗ്രഹങ്ങളുടെയും കഥ, ഓരോ ദ്വാരപാലകരുടെയും കഥ, ഓരോ വാതിലിൻ്റെയും കഥ, ഓരോ ശംഖിൻ്റെയും കഥ, ഓരോ മരതക സാധനങ്ങളുടെയും കഥ, കേരളത്തിൽ നിന്ന് അടിച്ചു മാറ്റപ്പെട്ട മരതക ശിവലിംഗങ്ങളുടെ കോടാനുകോടിയുടെ കഥകളും പുറത്തു വരുമ്പോൾ അതെല്ലാം സ്കിപ്പ് ചെയ്തു പോകുന്ന ഹിന്ദുവേ, നീ തിരിഞ്ഞാലോചിച്ചേ മതിയാകൂ. അല്ലെങ്കിൽ നീ തന്നെ നിനക്ക് ഇല്ലാതെയാകും. ഭഗവാൻ തുണ. നമോ നാരായണായ. നമഃ ശിവായ.